साल्ववधम। കാരണനായൊരു വാരിജലോചനൻ ദ്വാരക നോക്കി വരുന്ന നേരം കോപിച്ചു നിന്നൊരു സാൽവനെന്നിങ്ങനെ പേർ പെറ്റു നിന്നൊരു മന്നവൻ താൻ പോർക്കായി ചെന്നിട്ടു യാദവൻ മാരിൽ തന്നോക്കിനെ കാട്ടിനാൻ മേൽക്കുമേലേയെ വൈരസ്യം പൂണ്ടൊരു വൈദർഭിനന്ദനൻ വൈകാതെ ചെന്നു പിണഞ്ഞ നേരം വൈകല്യം വാരാതെ വൈരിയും താനുമായി വൈദഗ്ധ്യം കാട്ടുന്ന നേരത്തപ്പോൾ ചേണുറ്റു നിന്നൊരു ചേതിവന്തന്നുടെ ചേതന പോക്കിന മാധവൻ താൻ പെട്ടെന്നു ചെന്നങ്ങൊരുഷ്ടനായി നിന്നൊരു ദുഷ്ടനും താനും പിണങ്ങി പിന്നെ മായകൾ കൊണ്ടെങ്ങും തൂകി നിന്നേറ്റവും മാനിയായി മേവുമം മന്നവന്റെ മാറിടം തന്നിലെ സായകം മുമ്പായുള്ള ആയുധം മേൽപ്പിച്ച് അങ്ങായ വണ്ണം വാനിൽ നിന്നിടുന്ന മാനിനിമാരുടെ വാർകൊങ്ക പുൽകുമാറാക്കി വച്ചാൻ മന്ദനായി നിന്നൊരു മന്നവൻ തന്നുടെ ബന്ധുവായുള്ളൊരു ദന്തവക്ത്രൻ കോപിച്ചു ചെന്നു പിണങ്ങി നിന്നിടിനാൻ വേപിച്ചു നിന്നൊരു മെയ്യുമായി മണ്ടി വരുന്നൊരു വൈരിയെ കാൺകയാലിണ്ടലെ കൈവിട്ടു കൊണ്ടൽ വർണ്ണൻ ചണ്ടമായുള്ളൊരു ചക്രമേടുത്തവൻ കണ്ഠത്തെ കണ്ടിച്ചു തുണ്ടിച്ചപ്പോൾ ചേതിപ്പൻ പോയൊരു നൽവഴി തന്നൂടെ ചൊവ്വോടെ പോകുമാറാക്കി വച്ചാൽ വേദന പൂണ്ടു പിണങ്ങി നിന്നിടുന്ന സോദരൻ തന്നെയും കൊന്നു പിന്നെ വാഴ്ത്തി നിന്നിടുന്ന മാനവർ കാണവേ വാട്ടമകന്നു തൻ കോട്ട പൊക്കാൻ വീരനായുള്ളൊരു രോഹിണി നന്ദനൻ ദ്വാരക തന്നിൽ ഇരിക്കും കാലം കൗരവന്മാരുമ പാണ്ഡവന്മാരുമായി വൈരമുണ്ടാകയാൽ പാരമപ്പോൾ പോർക്കൂതുനിഞ്ഞാരെന്നിങ്ങനെയുള്ളൊരു വാക്കിനെ കേൾക്കയാൽ വായ്പിനോടെ ഓർത്തു നിന്നിടിനാൻ ചേർത്തു നിന്നിടുന്നൊരാർത്തിയെ പൂണ്ടവൻ ആസ്ഥയോടെ ഗോവിന്ദൻ തന്നുടെ ജീവനം ആയല്ലോ കേവലം മേവുന്നു പാണ്ഡവന്മാർ കേശവൻ തന്നുടെ ചൊല്ലിനെ കേളാതെ വാശിയെ പൂണ്ട സുയോധനൻ താൻ ശിക്ഷയെ ചെയ്കയാലക്ഷതനായൊരു ശിഷ്യനായി വന്നു നമുക്കുമെന്നാൽ തങ്ങളിൽ നിന്നു പിണഞ്ഞതു കാണുമ്പോൾ എങ്ങനെയെ മിണ്ടാതെ നിന്നു കൊൾവോ മധ്യസ്ഥനായിട്ടു നിന്നു കൊൾവാനുള്ള ബുദ്ധിയുണ്ടാകുന്നു തല്ല എന്നാൽ ഇന്നിലം കൈവെടിഞ്ഞിന്നു ഞാൻ പോകണം എന്നങ്ങു തന്നിലെ നണ്ണി നേരെ
തീർത്ഥങ്ങളാടുവാൻ പോകുന്നേനെന്നൊരു വാർത്തയെ ചൊല്ലി നടന്നുടനെ നേരറ്റു നിന്നുള്ളൊരാരണന്മാരുമായി ഓരോരോ തീർത്ഥങ്ങളാടിയാടി ഉത്തമമായൊരു നൈമിഷദേശത്തു സത്വരം ചെന്നവൻ നിന്ന നേരം സത്രത്തെ ചെയ്തുള്ള മാമുനിമാരെല്ലാം ഉത്തമമായൊരു ഭക്തിയാലേ ആദിത്യവേലയും ആചരിച്ചമ്പിനോടാദരിച്ചേരം ആയവണ്ണം സശ്രമനായൊരു രാമനെ എല്ലാരും വിശ്രമനാക്കിനാർ വാക്കുകൊണ്ടേ കേടറ്റു നിന്നൊരു സൂതനെ കാണായി പീഠത്തിലേറി ഞെളിഞ്ഞതപ്പോൾ കല്യനായുള്ളൊരു സീരിതാൻ കോപിച്ചു ചൊല്ലി നിന്നീടിനാൻ എല്ലാരോടും സജ്ജനമെല്ലാം എഴുന്നേറ്റു നിന്നപ്പോൾ ലജ്ജയും കൂടാതെ പീഠത്തിന്മേൽ ഉദ്ധതനായി ഞെളിഞ്ഞൊരി പാഴന്താൻ വദ്യനെന്നുള്ളതും തേറിനാലും വന്ദ്യന്മാരായുള്ള മാമുനിമാർക്കെല്ലാം വന്നിങ്ങു കൂപേണം എന്നു തോന്നി വന്ദ്യനായുള്ളതു ഞാനത്രയെന്നല്ലോ നിന്ദ്യനായി മേവുമി മന്ദനോർത്തു നാണവും കൈവിട്ടു നമ്മേവ നിങ്ങനെ നാളെയും നിന്നിവൻ നിന്ദിക്കൊല്ലാം ഇങ്ങനെ ചെന്നൊരു ദർഭയെടുത്തുടൻ പൊങ്ങിന കോപത്തിൽ മുങ്ങുകയാൽ ശത്രുവേ വെല്ലുന്നൊരസ്ത്രമെന്നിങ്ങനെ ചിത്തത്തിൽ ചിന്തിച്ചെറിഞ്ഞപ്പോൾ മാമുനിമാരുടെ ലോചനവാരിയും മാർഗിന സൂതനും വീണുതപ്പോൾ ഇച്ഛ പിഴച്ചുള്ള മാമുനിമാരപ്പോൾ അച്യുത സോദരനോടു ചൊന്നാർ കഷ്ടമായുള്ളൊരു കാര്യമല്ലോ നീ രുഷ്ടനായി ചെയ്തതു പെട്ടെന്നിപ്പോൾ സൽകഥ ഞങ്ങൾക്കു ചൊൽവതിന്നായല്ലോ സൽക്കരി ചിന്നിവൻ തന്നെ ഞങ്ങൾ ആരണർക്കായുള്ളൊരാസനം തന്നെയും ആദരവോടു കൊടുത്തു നേരേ ആരെയും കണ്ടാൽ നീയാചാരം വേണ്ട എന്നാജ്ഞയും നൽകിയിരുത്തിക്കൊണ്ടും അങ്ങനെയുള്ളൊരു സൂതനെ ഇന്നു നീ ഇങ്ങനെ കൊന്നതു വേണ്ടിയിലൊട്ടും എന്നതു കേട്ടൊരു സീരി താൻ ചൊല്ലിനാൻ നിന്നൊരു മാമുനി മാരോടപ്പോൾ എന്നുടെ കയ്യാലെ ചാകയെന്നിങ്ങനെ മുന്നമേയുണ്ടിവനേകലെന്നാൽ ഇന്നതു ചിന്തിച്ചു ഖിന്നത കോലേണ്ട വന്നതിങ്കാരണം ഉള്ളിലായാൻ ചേതന കൈവടിഞ്ഞിടുമീ സൂതന്റെ നൂതനനായൊരു സൂതൻ തന്നെ സൽക്കഥ ചൊല്ലുവാൻ ആക്കി നിന്നിടുവിൻ ദുഃഖവും കൈവിട്ടു നിന്നു നിങ്ങൾ ഓരാതെ ചെയ്തൊരു കാര്യം തൊട്ടേതും പോരായ്മ ചിന്തിച്ചു ചീറൊല്ലാതെ നമ്മെ കൊണ്ടേതാനും വേണ്ടുന്നതുണ്ടെങ്കിൽ കന്മഷം കൈവിട്ടു ചൊല്ലിനാലും ഇങ്ങനെ ചൊന്നതു കേട്ടവരെല്ലാരും തങ്ങളിൽ ചിന്തിച്ചു ചൊന്നാരപ്പോൾ
വൽക്കലനെന്നങ്ങു ചൊൽക്കൊണ്ടു നിൽക്കുന്നൊരുൾക്കടലായുള്ള ദാനവൻ താൻ വന്മതം പൂണ്ടു തിമിർക്കയാലെങ്ങൾക്കു കർമ്മങ്ങളെല്ലാം മുടങ്ങിക്കൂടി ആവതിൽ ഇന്നിവൻ ചെയ്തതു ചൊല്ലുവാൻ കേവലം വന്നിങ്ങു വാവു തോറും ഇന്നവൻ തന്നെ നീ കൊന്നങ്ങു വീഴ്ത്തുകിൽ നന്നായി വന്നിതു മെന്നേക്കുമേ എന്നതു കേട്ടൊരു സീരി താൻ ചൊല്ലിനാൻ വന്നൊരു വാവുനാൾ കൊന്നു നേരെ വിണ്ടലരുള്ളിലും നിങ്ങൾ തന്നുള്ളിലും ഉണ്ടായ ഖേദത്തെ പോക്കുവൻ ഞാൻ എന്നങ്ങു ചൊന്നവൻ അന്നിലം തന്നിലെ വന്നൊരു വാവിനെ പാർത്തു നിന്നാൻ വാവങ്ങു വന്നപ്പോൾ മാമുനിമാരെല്ലാം മാവില മാനസരായ നേരം ഭീതനായി നില്ലാതെ വൈതാന കർമ്മത്തിൽ കൈതുടർന്നിടുവിൻ എന്നു ചൊന്നാൻ നന്മുനിമാരതു കേട്ടു നിന്നോരോരോ കർമ്മങ്ങളാരംഭി ചീടും നേരം മുഷ്കരനായൊരു വൽക്കലൻ വന്നു നിന്നുൾക്കട കർമ്മങ്ങൾ ആചരിച്ചാൻ മത്സ്യങ്ങൾ കൊണ്ടു വിതച്ചു നിന്നിടിനാൻ മധ്യമായുള്ളൊരു നീരും വീഴ്ത്തി വിൺമയമായൊരു നൽവിള തൂകിനാൻ കൽമഷക്കായ്ക്കളെ കായ്പിപ്പാനായി ശോണമായുള്ളൊരു ശോണിതം തൂകിനാൻ ചേണുറ്റ കുണ്ടങ്ങൾ തോറും പിന്നെ ദുഷ്ടനായുള്ളൊരു വൽക്കലനിങ്ങനെ കഷ്ടത പിന്നെയും കാട്ടുന്നേരം ദുർഗന്ധമേതും പൊറുക്കരുതായ്കയാൽ നിർഗമീ ചീടിനാർ നിന്നോരെല്ലാം വീരനായുള്ളൊരു സീരി താൻ നോക്കുമ്പോൾ ദൂരവേ കാണായി ഘോരൻ തന്നെ സീരത്തെ കൊണ്ടു വലിച്ചവൻ തന്നെയും ചാരത്തുകൊണ്ടു പിടിച്ചു പിന്നെ നിർമ്മലമായൊരു വൻമുസലത്തിനു വന്മതം ഭൂഗിച്ചാൻ താടിച്ചപ്പോൾ നന്മുനിമാരുടെ വേദന പോലെയ കമ്മന്റെ ജീവനും പോയി തായി മോദിതരായുള്ള മാമുനിമാരെല്ലാം ആദരിച്ചമ്പോടു സീരി തന്നെ ആശയം തന്നിൽ നിറഞ്ഞു നിന്നിടുന്നൊരാശിയും ചൊല്ലിന രായവണ്ണം വാരുറ്റു നിന്നൊരു സീരി താ നിന്നപ്പോൾ ആരണർ നൽകിയുള്ളാശിയെല്ലാം പാധേയമായി പരിഗ്രഹിച്ചങ്ങനെ പാരാതെ പിന്നെയും തീർത്ഥത്തിനായി ആഗതരായുള്ളൊരാരണന്മാരുമായി പോകത്തുടങ്ങിനാൻ വേഗത്താലേ ചാരത്തു നിന്നൊരു കൗശിക തീർത്ഥത്തെ പാരാതെ ചെന്നു നിൻ നാടിപ്പിന്നെ ചൊൽക്കൊണ്ടു നിന്നുള്ള തീർത്ഥങ്ങളോരോന്നെ ദിക്രമം കൊണ്ടു നിന്നാടിയാടി മേദിനി തന്നെ വലത്തുവച്ചങ്ങനെ മേളത്തിൽ നീളെ നടന്നു മെല്ലെ പാതകം പായും പ്രഭാസമാം തീർത്ഥത്തിൽ കൗതുകം പൂണ്ടവൻ വന്ന നേരം പാണ്ഡന്മാർ വന്നു പറഞ്ഞതു കേൾക്കായി പാണ്ഡവന്മാരായ വീരർക്കെല്ലാം ഘോരമായി നിന്നുള്ളൊരാഹവമുണ്ടായി
കൗരവന്മാരോടു കൂടിയിന്നാൾ എണ്ണമില്ലാതൊരു മന്നവരെല്ലാരും മണ്ണിടം കൈവിട്ടു വിണ്ണിലായി വീരനായുള്ളൊരു വായുതനയനും നേരറ്റു നിന്ന സുയോധനനും തങ്ങളിൽ നിന്നു പിണങ്ങി നിന്നിടുവാൻ ഭംഗിയും പൂണ്ടു കണക്കുണ്ടിപ്പോൾ എന്നതു കേട്ടൊരു സീരി താൻ നണ്ണിനാൻ മന്നുടെ ഭാരം തളർന്നുതായി പാരാതെ ചെന്നിനി വീരന്മാർ കോലുന്ന വൈരത്തെ പോക്കണം ആകിലിപ്പോൾ എന്നങ്ങു നണ്ണിന രോഹിണി നന്ദനൻ ചെന്നവർ ചാരത്തു പോകുന്നേരം കണ്ടു നിന്നിടുന്ന പാണ്ഡവന്മാരെല്ലാം ഇണ്ടലും പൂണ്ടു ചമഞ്ഞാരപ്പോൾ എന്തൊന്നു ചിന്തിച്ചു വന്നു തെന്നിങ്ങനെ ചിന്തയും പൂണ്ടു നിന്നന്ധനായി കാർവർണൻ തന്മുഖം നോക്കി തുടങ്ങിനാൻ കാതരനായൊരു ധർമ്മജന്താൻ എന്തിവൻ ചൊല്ലുന്നതെന്നതേ ചിന്തിച്ചു വെന്തുവെന്തെല്ലാരും നിന്ന നേരം ചാരത്തു ചെന്നൊരു സീരിതാനെന്നപ്പോൾ വീരന്മാരോടു വിളിച്ചു ചൊന്നാൻ എന്നുടെ ചൊല്ലിനെ കേൾക്കുമെന്നിങ്ങളെന്നിങ്ങനെ ചിന്തിച്ചു വന്നുതിപ്പോൾ ബന്ധുക്കളായോരും ബന്ധിച്ചു നിന്നോരും അന്തത്തെ പ്രാപിച്ചു തല്ലോ എന്നാൽ പൊങ്ങിന കോപവും പൂണ്ടി നിങ്ങിങ്ങനെ നിങ്ങളിൽ നിന്നു പിണങ്ങ വേണ്ടാം ൂർക്കിനെ പാർക്കുമ്പോൾ ഊക്കനായി നിന്നിടും രൂക്ഷനായുള്ളതു ഭീമനത്രേ ശിക്ഷ കൊണ്ടുള്ളതു ചിന്തിച്ചു കാണുമ്പോൾ അക്ഷതനായി വരും നീയുമെന്നാൽ നിഷ്ഫലമായൊരു യുദ്ധമെന്നിങ്ങനെ നിശ്ചയമുണ്ടെനിക്കുള്ളിലെന്നാൽ നേരിട്ടു നിങ്ങളിൽ ഇങ്ങനെ നില്ലാതെ നേരത്തിണങ്ങുക എന്ന് വേണ്ടു സീരി താനിങ്ങനെ ചൊന്നതു കേട്ടുള്ള വീരന്മാരേറിന വൈരത്താലേ പിന്നെയും പാരം പിണങ്ങി നിന്നിടിനാർ എന്നതു കണ്ടൊരു സീരിയപ്പോൾ ഇങ്ങനെ കർമ്മം ഇവർക്കെന്നു ചിന്തിച്ചു പൊങ്ങിന ഖേദത്തെ പോക്കി പിന്നെ പാണ്ഡവന്മാരോടു യാത്രയും ചൊന്നുടൻ പാരാതെ പോയിത്തൻ ദ്വാരകയിൽ ഇഷ്ടരുമായിട്ടു ദുഷ്ടനായി മേവിനാൻ ഒട്ടുനാളങ്ങനെ നിന്നു പിന്നെ ധന്യമായുള്ളൊരു നൈമിഷക്ഷേത്രത്തിൽ പിന്നെയും പോയവൻ ചെന്ന നേരം യജ്ഞങ്ങൾ കൊണ്ടു യജിപ്പിച്ചു മേവിനാർ അജ്ഞത വേറിട്ട മാമുനിമാർ മംഗളസ്നാനവും ആചരിച്ചങ്ങനെ മങ്ങാതെ വന്നുടൻ ദ്വാരകയിൽ കാർമുകിൽ വർണ്ണനും താനുമായി അമ്പോടു തൂമയിൽ മേവിനാൻ കാമപാലൻ. കുചേലഗതി.
കാർവർണ്ണനേറ്റവും കാരുണ്യം പൂരിച്ചുള്ള അരണനുണ്ടായി പാരിടത്തിൽ ശൈശവമേശുന്ന കാലത്തു പണ്ടുപോയി ദേശികൻ ചാരത്തുമേവുമെന്നാൾ തങ്ങളിൽ ഒന്നിച്ചു വിദ്യകൾ കേൾക്കയാൽ ചങ്ങാതിയായുള്ളു പണ്ടു പണ്ടേ നിത്യങ്ങളായുള്ള കർമ്മങ്ങളെല്ലാമേ കൃത്യമായി ചെയ്തു തെളിഞ്ഞു നിൽപ്പോൻ ശാന്തയായുള്ളൊരു കാന്തയും താനുമായി താന്തനായി നീളെ നടന്നു മേന്മേൽ പാരിച്ചു നിന്നൊരു ദാരിദ്ര്യം പൂണ്ടിട്ടു യാചിച്ചു പോരുവോം പാരിലെങ്ങും കുൽസിതമായൊരു ചേലയും പൂണ്ടെങ്ങു നിൽക്കയാലെന്നത് പേരുമായി ശാശ്വതനായുള്ളൊരീശ്വരൻ തന്നെയും ആശ്രയിച്ചങ്ങവൻ നിന്ന കാലം ക്ഷുത്തുകൊണ്ടേറ്റവും ദീനമായുള്ളൊരു ചിത്തവും പൂണ്ടു നിന്നൊരു നാൾ ആര്യയായുള്ളൊരു ഭാര്യ താൻ ചെന്നു നിന്നാര്യനായുള്ളവൻ ഓടു ചെന്നാൾ ഓദനം കാണാതെ ഒട്ടുനാളുണ്ടല്ലോ വേദന മാറാതെ മേവുന്നു നാം ഓദനം തന്നോനെ കണ്ടതുമില്ലെങ്ങും വേദന ചിന്തിക്കിൽ മേലിലത്രേ ആവതുമില്ലേതും പാതിയായി മേനിയും നാവും മയങ്ങുന്നു നാളിൽ നാളിൽ യാചിപ്പാൻ പോവാനോ ചേലയും ചെമ്മല്ല ഗേഹത്തിൽ മേവുമ ബയ്യുമുണ്ടേ ചെന്താരിൽ മാതോടു ചേരുന്ന കാർവർണ്ണൻ ബന്ധുവെന്നല്ലയോ ചൊല്ലിപ്പോരു ദ്വാരകയാകിന പൂരിലും ചെന്നിന്നു പാരാതെ കണ്ടാകിൽ നന്നായിതും ക്ഷുത്തുകൊണ്ടുണ്ടാകുന്നത്തലേ ഇന്നിവൻ ചിത്തത്തിലാക്കുക എന്തു ചേതം ഏറ്റു നിന്നിടുകില്ലാണ് ചൊല്ലാമല്ലോ ഏറ്റില്ല എങ്കിൽ ചെന്നമ്പെടുക്കാം നമ്മുടെ വാഞ്ചിതം നന്നായി നിന്നവൻ നൽകി നിന്നിടുവാൻ പോരുമല്ലോ കാരുണ്യമില്ല എന്നല്ലിയിരിക്കുന്നു കാരുണ്യവാരിധി എന്നു കേൾപ്പൂ വാരുറ്റുമേവുമ ദ്വാരക തന്നിലെ പാരാതെ ചെല്ലുക എന്നേ വേണ്ടു ആര്യയായുള്ളൊരു ഭാര്യ താനിങ്ങനെ കാര്യമായുള്ളതു ചൊന്ന നേരം സന്തുഷ്ടനായവൻ ചൊല്ലി നിന്നിടിനാൻ ചിന്തിച്ചു നിന്നു നുറുങ്ങുനേരം എന്നുടെ മാനസം തന്നിലുമുണ്ടിതു മുന്നമേ കാണേണമെന്നു തന്നെ നിന്നുടെ സാഹസം തന്നാലെയെങ്കിലൻ പുണ്യങ്ങൾ പൂരിച്ചു കൊള്ളാമിപ്പോൾ രണ്ടേടത്തല്ലല്ലോ രാഗികളാം ഞങ്ങൾ ഉണ്ടു മുറങ്ങിയും പണ്ടേ പോരു ഇന്നിനി നമ്മെ മറന്നങ്ങു പോകിലും എന്നുടെ കണ്ണിനോ പുണ്യമുണ്ടാം കാണുന്ന നേരത്തു കാഴ്ചയായി നൽകുവാൻ വേണുന്നതേതുമൊ നില്ലയല്ലോ പ്രാഭവം പൂണ്ടോരെ പ്രാകൃതൻ കാണുമ്പോൾ പ്രാഭൃതം വേണമെന്നുണ്ടു ന്യായം ഭാര്യ താനെന്നതു കേട്ടങ്ങു നിന്നപ്പോൾ ആരണന്മാരുടെ ഗേഹം തോറും
നാൽപ്പിടി നെല്ലിനെ യാചിച്ചുകൊണ്ടെന്നു വായ്പോടു നിന്നു വറുത്തു പിന്നെ കല്ലാലെ മെല്ലവെ താടിച്ച് നെല്ലിനെ നല്ല വീലാക്കിനാൾ വല്ലവണ്ണം ചീർത്തൊരു മോദത്തലാസ്ഥ പൂണ്ടങ്ങതു പേത്തുണി തന്നിലെ ചേർത്തു പിന്നെ സന്തുഷ്ടനായൊരു കാമുകൻ കയ്യിലെ ചന്തത്തിൽ നൽകിനാൾ ബന്ധിച്ചപ്പോൾ ഭാര്യ താൻ നൽകുമ പ്രാഭൃതം തന്നെയും പാരാതെ വാങ്ങിനോരാരണൻ താൻ ദ്വാരക നോക്കി നടന്നു തുടങ്ങിനാൻ വാരിജലോചന തന്നെ കാണാൻ ചെന്നാലേതെല്ലാമേ ചിന്തിച്ചു നിന്നവൻ തന്നിലെ നണ്ണിനാൻ മെല്ലെ മെല്ലെ കാർവർണ്ണൻ തന്നുടെ ചാരത്തു ചെന്നിട്ടു കാണുമതിന്നുണ്ടോ കണക്കു വന്നു ത്രൈലോക്യനാഥനായി നിന്നവൻ തന്നാലിന്നാലോക്യനായി വരും എങ്ങനെ ഞാൻ കണ്ടൊരു നേരത്തു കാർവർണ്ണൻ തന്നോടു പണ്ടു ഞാൻ കണ്ടതു മിണ്ടാമോ താൻ വാതുക്കൽ നിന്നുള്ളോർ ശാസിച്ചു നിന്നിട്ടു ബാധിച്ചു പോമല്ലോ പോകു തന്നെ ആവേടത്തോളമിന്നെങ്കിലും ചൊല്ലു ഞാൻ ദൈവത്തിൻ കയ്യിലും പിന്നേതെല്ലാം ഇങ്ങനെ തന്നിലെ നണ്ണിനോരാരണൻ മങ്ങാതെയുള്ളൊരു മാർഗത്തുടെ ദ്വാരകയാകിന പൂരിലും പോകിനാൻ വാരിതനാകാതെ നേരെയിപ്പോൾ പണ്ടെന്നും കാണാതെയുള്ളോനെ കണ്ടപ്പോൾ മണ്ടിച്ചെന്നെല്ലാരും കണ്ടു നിന്നാർ ചാലേമേലിഞ്ഞൊരു മേനിയെ കണ്ടിട്ടു ലീലയായി നിന്നു പറഞ്ഞാർ പിന്നെ അസ്ഥികൾ കൊണ്ടു ചമച്ചതിൻ മൂലമെന്തബ്ജൻ വണ്ടിവൻ മേനി തന്നെ ബീഭത്സമായ രസത്തിനെ കാട്ടുവാനാബദ്ധലീലനായി അല്ലയല്ലീ പേശലമായൊരു കാശത്തോടെ ശീട്ടു പേശുവാൻ പോരുമി കേശമിപ്പോൾ പാകുഴിയെന്നോർത്തൊ നേത്രങ്ങൾ നിർമ്മിച്ചു യോഗ്യത പോരുമതിന്നു പാർത്താൽ പാതാള ലോകത്താൽ ഒന്നിങ്ങു പോന്നിവൻ നാഭിക്കുമീതെ പോയി നിന്നിതോച്ചൊൽ വിശ്വത്തിനായൊരു നൽതൂണു നിർമ്മിച്ച് വിശ്വസിച്ചിടാവു വീഴായിവാൻ എന്നങ്ങു നണ്ണി അതിനുള്ള നീളത്തെ തന്നിലെ ചിന്തിച്ചു നിന്ന നേരം നാളിക ജന്മാവി പാദങ്ങൾ നിർമ്മിച്ചു നീളത്തെ കാണുമ്പോഴെന്നു തോന്നും ദുർഭഗനെങ്കിലും വിപ്രതയോർക്കുമ്പോൾ അത്ഭുത വീര്യനായി മേവുമത്രേ ബ്രാഹ്മമായുള്ളൊരു മേന്മയെ കണ്ടാലും മേന്മേലെ മെയ്യിലേഴുന്നതി പോൾ നിന്ദ്യനല്ലേതുമേ മന്ദത കൊണ്ടിവൻ വന്ദ്യനായുള്ളൊരു ഭൂമിദേവൻ ഇങ്ങനെ ചൊന്നവർ വന്ദിച്ചു നിന്നുടൻ പൊങ്ങിന കൗതുകം പൂണ്ട നേരം വാരിജലോചനൻ ചേരുന്ന ഗേഹം തൊട്ടാരണൻ നേരെ നടന്നാനപ്പോൾ ദൂരവേ കണ്ടൊരു വാരിജലോചനൻ ആരിതെങ്ങിങ്ങനെ നോക്കി നോക്കി
ചങ്ങാതിയായുള്ളൊരാരണർ വന്നതൻ നിങ്ങനെ തന്നിലെ നണ്ണി നേരെ കാമിനിയോടു കലർന്നുള്ള ലീലയും കൈവിട്ടു പെട്ടെന്നെഴുന്നേറ്റപ്പോൾ ഓടിച്ചെന്നീടിനാൻ കേടറ്റ വേദങ്ങൾ തേടി ചെന്നീടുന്ന പാദമുള്ളോൻ ആരണനായൊരു വാരിജ കാമുകൻ ചാരത്തു നിന്നു വിളങ്ങും നേരം വാരിജലോചനൻ തന്മുഖമായൊരു വാരിജമേറ്റം വിരിഞ്ഞു നിന്നു പൂമാതു തന്നുടെ പോർമുല കുങ്കുമം പൂരിച്ചു നിന്നൊരു മാറുകൊണ്ട് ചാരത്തു വന്നുള്ളൊരാരണൻ മേനിയെ പാരിച്ചു നിന്നു പുണർന്നാനപ്പോൾ അസ്ഥികളേറ്റു ചുവന്നു ചമഞ്ഞു തങ്ങച്ചുത ഭൂവൽ മെയ്പാരമപ്പോൾ മേദിനി ദേവനിൽ മേവുന്ന രാഗം തന്മേനിയിൽ കൂടി പരന്ന പോലെ പിന്നെയങ്ങൊന്നിച്ചു മന്ദിരം തന്നിലെ ചെന്നങ്ങു നിന്നൊരു നന്ദജന്താൻ ശില്പം കലർന്നു നിന്നൽപ്പമല്ലാതൊരു പൊൽപീഠം തന്നിൽ ഇരുത്തി നേരെ ആദരി ചമ്പിനോടാദിത്യവേലയും ആചരി ചീടിനാരണനായി ശൈത്യമേഴും മാറുവീതു തുടങ്ങിനാൾ ശൈബ്യയായി മേവുന്ന ദേവിയപ്പോൾ കേടറ്റ കൈകൊണ്ടു നീടുറ്റു നിന്നുള്ള വീടിക തന്നെയും നൽകി നിന്നാൾ പ്രീതനായി നിന്നുള്ളൊരാരണൻ തന്നോടു മാധവൻ ചൊല്ലിനാൻ മാനിച്ചപ്പോൾ ശ്രദ്ധ പെണ്ണിടുന്നതെത്ര നാളുണ്ടു ഞാൻ മിത്രമായുള്ളൊരു നിന്നെ കാണാൻ എത്രയും നന്നായി വന്നതിങ്ങെന്നുടെ ചിത്തവും ചാലേ കുളിർത്തതിപ്പോൾ ദേശിക ഗേഹത്തിൽ പണ്ടു നാ നിന്ന നാളാചരിച്ചീടിന വേലയെല്ലാം ഒന്നുമേ ഇന്നു മറന്നു പോയില്ലല്ലി വന്നു വന്നിടുന്നൊരാടൽ തന്നാൽ അന്നു നാം അന്നന്നെ ചെയ്തുള്ള വേലകൾ ഒന്നുമേ ഇന്നേതുമാവതല്ലേ അന്നു നാം പൂണ്ടൊരു സങ്കടമോർക്കുമ്പോൾ ഇന്നുമുണ്ടുള്ളത്തിൽ വേവുപാരം ആര്യനായുള്ളൊരു ദേശികൻ തന്നുടെ ഭാര്യ താൻ വന്നു നിന്നൊരു നാൾ ഇന്ധനം വേണമെന്നിങ്ങനെ ചൊല്ലുവാൻ അന്ധരാം നമ്മോടങ്ങായിതല്ലോ എന്നതു കേട്ടു നാം അന്നടെ പോയങ്ങു ചെന്നൊരു കാനനം തന്നിലപ്പോൾ ആരാഞ്ഞു നിന്നിട്ടു പോരാതെ വന്നപ്പോൾ ദൂരത്തു നിന്നൊരു കാനനത്തിൽ പാരാതെ ചെന്നതു പൂരിച്ചു കൊള്ളുവാൻ ആരാഞ്ഞു നീളെ നടന്ന നേരം പാരിച്ചു നിന്നൊരു പാഴിടി തന്നെയും മാറിയും വന്നതു കാണായപ്പോൾ വേഗത്തിൽ വന്നൊരു പേമഴയേൽക്കയാൽ വേപത്തെ പൂണ്ടു നാം ഓടിയോടി തേറ്റെന്നു പോരുമ്പോൾ നൽവഴി കാണാതെ മറ്റൊരു കാനനം തന്നിലായി പോക്കുമുടങ്ങിന മാർഗവുമന്നേരം നോക്കി നാം നീളെ നടന്ന നേരം
ഉൽക്കടമായൊരു പേമഴയേറ്റിട്ടു നിൽക്കരുതായകയാലെന്ന പോലെ ദ്യുസ്തനായുള്ളൊരു പുഷ്കരകാന്തനും അസ്തമിച്ചിടിനാനമ്പരത്തിൽ പാരിച്ചു ചോരുന്ന പേമഴ താനുമന്നേരറ്റു നിന്നൊരു പാഴിടിയും കുന്നിനെ തള്ളുന്ന വങ്കാറ്റുമെന്നപ്പോൾ മുന്നേതിലേറ്റവും വന്നു തല്ലോ പാരിച്ചു വന്നൊരു കൂരിരുട്ടന്നേരം പാരിടമെങ്ങുമേ മൂടി നിന്നു കാറ്റേറ്റു നിന്നുള്ള വൻമരമെല്ലാം അങ്ങേറ്റം ഞെരിഞ്ഞു മറിഞ്ഞു പിന്നെ നമ്മുടെ ചൂഴവും വീഴുന്ന നേരത്തു നമ്മുടെ വേദന ആരറിഞ്ഞോർ എന്നതു കണ്ടു നാമേറിന പേടി പൂണ്ടെങ്ങുമേ പോകരു തായികയാലേ മെയ്യോടു മെയ്യു മണച്ചു കൊണ്ടങ്ങനെ പയ്യവേ നിന്നൊരു നേരത്തല്ലോ വന്മതം പൂണ്ടൊരു വൻകരി പിന്നാലെ വന്നൊരു കേസരി വീരന്തൻ്റെ പൊട്ടുമാറുള്ളൊരു നാദത്തെ കേട്ടിട്ടു ഞെട്ടിന ഭൂതലം തന്നിൽ വീണു പിന്നെ എഴുന്നേറ്റു നിന്നൊരു നേരത്തു മിന്നൽ കൊണ്ടീഷൽ വിളങ്ങുകയാൽ വന്നരി വന്നതു കണ്ടൊരു നേരത്തു വന്നുള്ളൊരല്ലലെ ചൊല്ലാമോ താൻ കാട്ടികൾ വന്നു കരഞ്ഞൊരു നേരത്തു ഗോഷ്ഠികൾ കാട്ടിന് തേറെ നീത്താൻ കാട്ടാന് വന്നപ്പോൾ കാട്ടിന് ഗോഷ്ഠികൾ നാട്ടാരെ മുമ്പിലെ ചൊല്ലുമോതാൻ നേരിട്ടു വന്നുള്ള പന്നികൾ പാഞ്ഞല്ലോ വേറിട്ടു പോയതു നമ്മിലപ്പോൾ നാമത്തെ ചൊല്ലി വിളിച്ചു കൊണ്ടെങ്ങുമേ നാമത്തൽ പൂണ്ടു നടന്നതെല്ലാം കണ്ടുള്ളൊരാരാനുമുണ്ടായിരുന്നാകിൽ കണ്ണുനീരിന്നുമേ മാറാഞ്ഞിതും കാട്ടാന കാട്ടികൾ ചങ്ങാതമായി നിന്ന കാട്ടിലെ നീളെ നടന്നു പിന്നെ രോദനം കേട്ടു ഞാൻ വന്നതങ്ങോർക്കുമ്പോൾ വേദനയുള്ളത്തിലിന്നുമുണ്ടേ കണ്ടൊരു നേരത്തു മണ്ടി നാം പൂണ്ടപ്പോൾ ഉണ്ടായ സന്തോഷമോർത്തു കണ്ടാൽ വന്നാവുതെന്നെ കൊതിച്ചു നിന്നാകിലും ഇന്നുമുണ്ടായില്ല എന്നയോളം ദർപ്പത്തെ പൂണ്ടൊരു സർപ്പത്താൻ മുന്നൽ വന്നുൽപ്പന്ന രോഷനായി നിന്ന നേരം വേറിട്ടു പോകാതെ വേഗത്തിൽ പാഞ്ഞങ്ങു ദൂരത്തു പോയതു നന്നായി നാം നാമങ്ങു ചെന്നപ്പോൾ ഭീമന്മാരായുള്ള കൂമന്മാർ വന്നങ്ങു മൂളും നേരം ഓടുവാനേതുമേ കാണരു താഞ്ഞിട്ടു പേടി കൊണ്ടേറ്റവും മൂടുകയാൽ കോഴയും പൂണ്ടു നാം കേഴുവാനോങ്ങുമ്പോൾ കോഴികൾ കൂകുന്ന നാദം കേട്ടു മേളത്തിൽ വന്നിടുമാദിത്യൻ തന്നെ കാളത്തിൻ നാദങ്ങളെന്ന പോലെ ക്ലേശിതരായ നാമേറിന മോദം കൊണ്ടാശികൾ മേന്മേലെ ചൊൽകയാലേ അന്നങ്ങു കൂകിയ കോഴികൾ ചിന്തിച്ചാലെന്നുമേ ജാഗയില്ലെന്നു ചൊല്ലാം
പിന്നെ നാം അന്നേരം ഖിന്നത കൈവിട്ടു വന്നൊരു സൂര്യനെ പാർക്കും നേരം മാറാതെ പെയ്യുന്ന മാരിയും നമ്മുടെ പാരിച്ച പേടിയും കൂരിരുട്ടും ചാരത്തു നിന്നുള്ള നമ്മയും കൈവിട്ടു ദൂരത്തു പോയി മറഞ്ഞുതല്ലോ വൃക്ഷങ്ങളേറിന പക്ഷികൾ നാദവും അക്ഷണം കേട്ടു നാം നിന്ന നേരം ആഖണ്ഡലാശയായി മേവുമെന്നാരിക്കു വാർകൊണ്ടു നിന്നൊരു ഭൂഷണമായി പങ്കജ കാമുകൻ തന്നുടെ മണ്ഡലം കിഞ്ചന പൊങ്ങി തുടങ്ങും നേരം നാമങ്ങു ചെല്ലാഞ്ഞു ദേശിക നാഥൻ താൻ നാമങ്ങൾ ചൊല്ലി വിളിച്ചു തിണ്ണം കാനനം തോറും നടന്നു തുടങ്ങിനാൻ കാതര മാനസൻ ആയി നേരെ ദൂരത്തു നിന്നു വിളിച്ചതു കേട്ടു നാം ചാരത്തു ചെന്നങ്ങു നിന്ന നേരം ഇണ്ടലും പൂണ്ടുതാൻ തൊണ്ടയും കമ്പിച്ചു മിണ്ടരുതായികയാൽ പൂണ്ടുപാരം ദോഷവും ഖേദവും തോന്നു നിന്നിടുന്ന ലോചന ദോയവും തൂകിച്ചൊന്നാൻ ഉത്തമരായുള്ള ശിഷ്യരിൻ നിങ്ങളോടൊത്തവരല്ലയി പാരിലെന്നാൽ വിദ്യകൾ കൊണ്ടുമിന്നിങ്ങളോടെന്നുമേ ഒത്തുവരായി പാരിലാരും ഇങ്ങനെ ചൊന്നുടൻ നമ്മയും കൊണ്ടുതൻ മന്ദിരം പൂകിനാൻ വന്ദ്യനപ്പോൾ ഇങ്ങനെ പണ്ടു നാം ആചരിച്ചുള്ളവ ഇന്നു മറന്നു പോയില്ലയല്ലീ തങ്ങളിൽ നിന്നവർ ഇങ്ങനെയോരോരോ മംഗലവാക്കുകൾ ഓതും നേരം അല്പമായുള്ളൊരു കാഴ്ച ഞാനിങ്ങനെ അബ്ജവിലോചനൻ മുൻപിൽ വയ്പ്പൂ എന്നങ്ങു തന്നിലെ നണ്ണിനോരാരണൻ ഏറിന നാണവും പൂണ്ടു പിന്നെ കാഴ്ചയെ മെല്ലെ മറപ്പതിനായുള്ളൊരോർച്ചയും പൂണ്ടങ്ങു ഉഴന്ന നേരം മാലോകരുള്ളത്തിൽ ചാല നിന്നിടുമം മായ്മയനായൊരു മാധവൻ താൻ ആരണൻ വന്നതിങ്കാരണം ചിന്തിച്ചങ്ങാരണൻ തന്നോടു മെല്ലെ ചൊന്നാൻ ചാർച്ചയും ചേർച്ചയും വേഴ്ചയും പൂണ്ടവർ കാഴ്ചയും കൊണ്ടല്ലോ വന്നു ന്യായം വേഴ്ചയിൽ വന്ന നീ വാച്ചു നിന്നിടുന്ന കാഴ്ചയായെന്തൊന്നു കൊണ്ടുപോന്നു അല്പമെന്നീടിലും മൽപ്രിയമാകയാൽ ചൊൽപ്പെറ്റു നിന്നൊരു കാഴ്ചയത്രേ ഇങ്ങനെ കേട്ടുള്ളൊരാരണൻ പിന്നെയും പൊങ്ങിന നാണവും പൂണ്ടു നേരെ ദീനനായി നിന്നു നൽകാഴ്ചയും നൽകാതെ ആനനം തന്നെയും താഴ്ത്തു നേരം പുഞ്ചിരി തൂകിക്കൊണ്ടഞ്ചന വർണ്ണൻ താൻ അഞ്ചാതെ ചെന്നങ്ങണഞ്ഞു പിന്നെ ചേലതൻ മൂലയിൽ കെട്ടിനതെന്തെന്നു ലീലയായി ചൊല്ലി വലിച്ചു നേരെ മെല്ലെന്നഴിച്ചു തൻ മുന്നലങ്ങാക്കിനാൻ നല്ല വീലായൊരു കാഴ്ച തന്നെ
നിത്യമായിങ്ങനെ ശ്രദ്ധ പെണ്ണിടുന്നത് എത്ര നാളുണ്ടവിൽ തിന്മതിന്നായി എത്രയും നല്ലൊരു കാഴ്ചയായി വന്നിതു ഭദ്രനായുള്ള നീ തന്നതിപ്പോൾ ഇങ്ങനെ ചൊന്നൊരു മുഷ്ടിയാൽ വാരിനാൻ മംഗളം നൽകുവാനാരണനായി പാൽവെണ്ണയുണ്ടു വയന്നു നിന്നിടുന്ന വായിലങ്ങാക്കിനാൻ വാഞ്ചയോടെ ആശ്വസിച്ചിടിനാൻ ആസ്വദിച്ചമ്പിനോടാശ്രിതവത്സലനായ ദേവൻ കല്ലുമന്നെല്ലും കടിച്ചു നിന്നുണ്ടായ പല്ലുകൾ നോവു തളർന്ന നേരം മെല്ലവേ വാരിനാൻ പിന്നെയും നല്ലവിൽ പല്ലവം വെല്ലുന്ന പാണിയാലേ ആഗ്രഹിയായി നിന്നാനനം തന്നിലിട്ടാസ്വദിച്ചിടുവാനോങ്ങും നേരം പെട്ടെന്നു ചെന്നു നിന്നിന്തിരതാനതു തട്ടിക്കളഞ്ഞു വിരഞ്ഞു ചൊന്നാൾ ഉറ്റവനെന്നും പൊഴെന്നയും നിങ്ങനെ വിറ്റതോ ചിന്തിച്ചാൽ ചേരുമല്ലോ വറ്റാതൊരമ്പുകൊണ്ടാരണനെന്നെ നീ മുറ്റമടിക്കുമാറാ കൊല്ലാതെ എന്നും ഇക്കൽകളും നെൽകളും തിങ്കിൽ നീ എന്നുടെ വേലകൾ ആവതല്ലേ ഇങ്ങനെ ചൊല്ലിനോരിന്തിര പിന്നെയും നിന്നുള്ളൊരാരണൻ മെയ്യിലെങ്ങും കൺമുന കൊണ്ടങ്ങൊഴിഞ്ഞു നിന്നിടിനാൾ നിർമ്മലദേഹനായി മേവും വണ്ണം ഇന്ദിര തന്നുടെ കൺമുന ഏൽക്കയാൽ സുന്ദരനായുള്ളൊരാരണൻ താൻ മൃഷ്ടനായുണ്ടങ്ങു തുഷ്ടനായി മേവി നിന്നിഷ്ടമാം വണ്ണം ഉറങ്ങി പിന്നെ കാലത്തുണർന്നങ്ങു യാത്രയും ചൊന്നുടൻ ചാലത്തുനിഞ്ഞിങ്ങു പോരും നേരം തന്നിലെ നണ്ണിനാൻ എന്നുടെ വാഞ്ചകൾ ഒന്നുമേ ചൊല്ലുവാൻ വല്ലീലല്ലോ ഇല്ലത്തു ചെല്ലുമ്പോൾ ചൊല്ലുവതെന്തു ഞാൻ വല്ലഭ വന്നങ്ങു വന്ദിക്കുമ്പോൾ ഏറിയിരുന്ന ധനത്തെയും കൊണ്ടു ഞാനേ വഴി ചെല്ലുന്നതെന്നു നണ്ണി ആശയും പൂണ്ടങ്ങു നോക്കുമ്പോഴല്ലോ ഞാൻ വീശവും കൂടാതെ ചെല്ലുന്നിപ്പോൾ പാതിപ്പൂക്കിടുന്ന ചേലയാലൊന്നു ഞാൻ പാലിച്ചു നിന്നാകിൽ തന്നോതും ഞാൻ എന്നതുമൊന്നുമേ തോന്നിയതില്ല അന്നേരം മന്ദന്മാർക്കങ്ങനെ വന്നു ന്യായം ചേലയോ വേണ്ടിയില്ല തൈലത്തെ തന്നെയും ലീലയായി ചൊൽവാനും തോന്നിയില്ലല്ലോ പത്തു നാളാകിലും പട്ടിണി കൂടാതെ പത്നിയെ പാലിക്കാമെന്നോർത്തല്ലോ ദീർഘമായുള്ളൊരു മാർഗവും പിന്നിട്ടു ഭാഗ്യമില്ലാതെ നാളൊന്നുമേശ പത്മവിലോചനൻ തന്നുടെ ശീലമോ കൽപ്പകശാഖിയെ പോലെയല്ലോ ചാരത്തു ചെന്നീടിൽ വാഞ്ചിതം നൽകിയിടും ദൂരത്തു നിന്നീടിലൊന്നുമേശ ചാരത്തു ചെന്ന ഞാൻ യാചിച്ചു നിന്നാകിൽ പൂരിച്ചു നിന്നതും വാഞ്ചയെല്ലാം പണ്ടു ഞാൻ ചെയ്തുള്ള പാപങ്ങൾ കൊണ്ടല്ലോ മിണ്ടുവാൻ വല്ലാതെ വന്നു തപ്പോൾ
എന്തതു സന്തതം ചിന്തിച്ചു നിന്നിനി വെന്തു വെന്തിടുവാനുള്ള മേറ്റം നിർഗതനായവനിങ്ങനെ ചിന്തിച്ചു സൽഗതിയായി നിന്ന കാർവർണ്ണനെ കണ്ടതു കൊണ്ടുള്ള സന്തോഷം പൂണ്ടു നിന്നിണ്ടലും കൈവിട്ടു പോയി പോയി തന്നുടെ ഗേഹത്തിൻ ചാരത്തു ചെന്നപ്പോൾ വന്നൊരു തെന്നലെ പാർത്തു നിന്നാൻ സൗരഭ്യമാണ്ടൊരു തെന്നലെന്തിങ്ങനെ ചാരത്തു വീവാനി കാനനത്തിൽ എന്തിതിങ് കാരണം എന്നങ്ങു തന്നിലെ ചിന്തിച്ചു പിന്നെയും നിന്ന നേരം താവി നിന്നിടുന്ന പൂവുകൾ മേവുന്ന കാവുകൾ കാണായി നീളെ നീളെ മേളമീ എന്നുള്ള താമര പൊയ്കയും നീളവേ കാണായി നിന്നതെങ്ങും എന്തിതെന്നിങ്ങനെ ചിന്തിച്ചു നിന്നവൻ ചെന്നു തുടങ്ങിനാനങ്ങു തന്നെ പ്രാഭവം കോലുമ പ്രാകാരം തന്നെയും പ്രാസാദജാലവും കാണായപ്പോൾ ആരുടെ മന്ദിരം പോലിതെന്നിങ്ങനെ പാരം തന്നുള്ളിലെ നണ്ണി നണ്ണി ഗോപുരവാതിലകത്തു പൂക്കെങ്ങുമേ വ്യാപരിച്ചിടിനാൻ കണ്ണുകൊണ്ടേ ചൊൽക്കൊണ്ടു നിന്നുള്ള പൊൽക്കമ്പം കാണായി നിൽക്കുന്നതോരോരോ ദിക്കുതോറും രത്നങ്ങൾ കൊണ്ടുള്ള വേദികൾ കാണായി മുത്തുകൾ കൊണ്ടു വീതാനങ്ങളും നീടുറ്റു നിന്നുള്ള നാടകശാലയിൽ ആടി നിന്നമ്പോടു പാടിപ്പാടി ഓലക്കം പൂണ്ടു വിളങ്ങി നിന്നിടുന്ന ബാലിക മാരെയും ചാലെ കണ്ടാൻ വാജികൾ മേവുന്ന ശാലകൾ കാണായി വാരണം ചേരുന്ന ശാലകളും ഇത്തരമോരോരോ രത്നങ്ങൾ കൊണ്ടുള്ള വസ്തുക്കൾ പിന്നെയും കാണായപ്പോൾ വിദ്രുമം കൊണ്ടുള്ള ഭിത്തികൾ കണ്ടിട്ടു വിസ്മയി ചീടിനാൻ ഏറ്റമേറ്റം വന്നു വന്നിടുന്ന വന്ദികളെല്ലാരും വാരണ മേറിന ചേവകരും വന്ദിച്ചു നിന്നതു കണ്ടു കണ്ടന്നേരം എന്തിതിങ്കാരണം എന്നുഴന്നാൻ വൃദ്ധനായി നിന്നുള്ളൊരധ്വഗനായങ്ങു നിർധനനായുള്ളൊരെന്നെ ഇപ്പോൾ ചാരത്തു വന്നിവർ വന്ദിച്ചു നിന്നതിൻ കാരണം എന്തെന്നു കണ്ടുതില്ലേ ഏതൊരു ലോകമേതെന്നതു ചിന്തിച്ചാലേ തുമേ നിർണയിക്കാവതല്ലേ സ്വാർഗമായി മേവുന്ന ലോകമെന്തിങ്ങനെ നിർഗമിച്ചിന്നിതില്ലായി തോത്താൻ എന്നുടെ ഗേഹമീതെന്നതു ചിന്തിച്ചാൽ നിർണയമുണ്ടെനി കുള്ളിലെന്നാൽ ദുഷ്ടന്മാരായുള്ള മന്നവരാരാനും പെട്ടെന്നു വന്നുമൽ ഗേഹം തന്നിൽ ആട്ടിവിട്ടെന്നുടെ ഭാര്യയെ തന്നെയും കോട്ടവും കോരിനാരെന്നു വന്നു ഗേഹവും കൂടാതെ ഭാര്യയും കൂടാതെ കേവലം പോകണമെന്നു വന്നു ശില്പങ്ങൾ കണ്ടിനി വിസ്മയിച്ചിടാതെ മൽപ്രിയ പോയടമാരായിവു ഞാൻ ശ്രീപത്മനാഭനെ കണ്ടെനിക്കിങ്ങനെ ആപത്ത്
പോന്നു പിണഞ്ഞൊല്ലാഞ്ഞു ചെമ്മു പേരുത്തു ചെറുത്തു നിന്നിടിനാൽ തണ്മയെ വന്നിടുമെന്നു ന്യായം വേദനമേവുന്ന മാനസം വെന്തിട്ടു രോദനം വേണ്ടുന്ന കാലത്തിപ്പോൾ അന്തമില്ലാതൊരു സന്തോഷം പൊങ്ങുന്നുതെന്തതിൻ കാരണം എന്നു ചൊൽബു ധന്യനായി നിന്നുള്ളൊരാരണനിങ്ങനെ തന്നിലെ ചിന്തിച്ചു നിന്നു നേരം ആരണനാരിമാർ മൗലിയായി മേവി നിന്നാര്യയായുള്ളൊരു ഭാര്യയപ്പോൾ ദമ്പതി വന്നതു കണ്ടൊരു നേരത്തു സംഭ്രമി ചൻപിനോടാദരവിൽ സുന്ദരിമാരായ ചേടിമാർ ചൂഴുറ്റു വന്നു തുടങ്ങിനാൾ മന്ദമപ്പോൾ കാർവർണ്ണൻ ചൊല്ലാലെ മുന്നമേ വന്നൊരു വാരിജ മന്ദിര എന്ന പോലെ ദൂരവേ വന്നുള്ള നാരിയെ കണ്ടുള്ളൊരാരണൻ ചിന്തിച്ച തന്നിലപ്പോൾ സുന്ദരിയായൊരു നാരിയുണ്ടിങ്ങോട്ടു വന്നു തുടങ്ങുന്നുതാകിലോ താൻ രത്നങ്ങൾ പൂണ്ടൊരു മേനിയെ കാണുമ്പോൾ കൽപ്പക വല്ലിതാനെന്നു തോന്നും ലക്ഷണമൊന്നൊന്നെ ചിന്തിച്ചു കാണുമ്പോൾ ലക്ഷ്മി താൻ കേവലം അല്ലയല്ലി ഉത്തമയായൊരു നാരി എന്നുള്ളതോ വ്യക്തമായി ചൊല്ലാമി മേനി കണ്ടാൽ ആരണ നാരി എന്നിങ്ങനെ തോന്നുന്നു താനനം തന്നിലെ നാണം കണ്ടാൽ എന്നുടെ മാനസം അന്യമാരാരിലും എന്നുമേ ചെല്ലവോ നല്ലയല്ലോ ഇന്നിവൾ തന്നിലെ ചെന്നു നിന്നിടുന്നു പിന്നെയും പിന്നെയും കണ്ടതോറും പാപത്തെ പൂരിപ്പാൻ പോകാതെ നീ എന്നി പാപിയോടേറ്റം ഞാൻ ചൊല്ലും നേരം എന്നെയും കൈവിട്ടു പിന്നെയും ചെല്ലുന്നു തന്നുടെ കോരകം എന്നു നന്നി കഷ്ടമേ എന്നുടെ കർമ്മവും കൈവിട്ടു ദുഷ്ടനായി വന്നു ഞാൻ ഇന്നു നേരെ കാണുന്ന നേരമെന്നാണവും പൂണ്ടു നിൻ നാനനം തന്നെയും താഴ്ത്തുമല്ലേ എന്നുടെ പാദങ്ങൾ തന്നിലെ നോക്കുമ്പോൾ തന്നുടെ ജായതാനെന്ന പോലെ ആരിവളെന്നുള്ളതിങ്ങനെ ചിന്തിച്ചിട്ടാരണൻ പിന്നെയും നോക്കുന്നേരം ചാരത്തു വന്നൊരു ഭാര്യ താനങ്ങവൻ വാരുറ്റ പാദങ്ങൾ കൂപ്പി നിന്നാൾ കൂപ്പി നിന്നിടുന്ന ജായതൻ മെയ്യങ്ങും വായ്പോടു നിന്നങ്ങു പാർത്ത നേരം രത്നങ്ങൾ തന്നുടെ രശ്മികൾ കൊണ്ടെങ്ങും പ്രത്യംഗമെല്ലാമേ മൂടുകയാൽ ജായ എന്നുള്ളതു നിർണയിച്ചിടുവാനായില്ലയങ്ങവൻ ഒട്ടുനേരം പിന്നെയും ചിന്തിച്ചു തന്നുടെ ജായ എന്നിങ്ങനെ തന്നിലുറച്ച നേരം തന്നെ മറന്നൊരു സന്തോഷം പൂണ്ടുതൻ മന്ദിരം പൂകിനാൻ ഭാര്യയുമായി പെട്ടെന്നു ചെന്നു നൽകെട്ടകം തന്നിൽ പുക്കിഷ്ടമായുള്ളൊരു കട്ടിൽ തന്മേൽ പുത്തനായുള്ളൊരു മെത്തതന്മീതെ പോയി സ്വസ്ഥനായി ചെന്നങ്ങിരുന്ന നേരം നീതിയിൽ നിന്നങ്ങു ചോദിച്ചാൻ തന്നുടെ ഭൂതിയുണ്ടായതിൻ കാരണത്തെ
ഇഷ്ടനായുള്ളവൻ ചോദിച്ച നേരത്തു തുഷ്ടയായുള്ളൊരു ഭാര്യ ചൊന്നാൾ ഇന്നലെ ഇന്നേരം വന്നതു കാണായി സുന്ദരി ആയൊരു നാരി തന്നെ പങ്കജമുണ്ടു നൽ കൈകളിൽ രണ്ടിലും കൊങ്കയിലുണ്ടു നൻ മുത്തുമാല ചേണുറ്റു നിന്നുള്ളൊരാണി പൊന്നെല്ലാമേ നാണിച്ചു പോമവൾ കാന്തി കണ്ടാൾ പുൽക്കുടം പൂണ്ടുള്ളൊരാനകൾ രണ്ടുണ്ടു നിൽക്കുന്നുതങ്ങവൾ രണ്ടു പാടും ആയിരം തിങ്കൾ തൻ കാന്തിയേവെന്നുള്ളോൾ ആനനം തന്നുടെ കാന്തി കണ്ടാൽ തേറ്റെന്നു പോ നിങ്ങു വന്നുടൻ നമ്മുടെ ചെറ്റയിൽ നൂണുടൻ നിന്നു ചൊന്നാൾ ദ്വാരക തന്നിൽ നിന്നു ഞാൻ വന്നു നിന്നാരണൻ വന്നതു കാരണമായി എന്നതു കേട്ടു ഞാൻ ചെന്നങ്ങു നിന്നപ്പോൾ അന്നിലം തന്നിൽ മറഞ്ഞുകൊണ്ടാൾ പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇന്നിലം തന്നെയും എന്നെയും ഇങ്ങനെ കണ്ടേനത്രേ ഇങ്ങനെ കേട്ടുള്ളൊരാരണൻ ചിന്തിച്ചിട്ടിന്തിര താനെന്നു നണ്ണി പിന്നെ കാർവർണ്ണൻ തന്നുടെ ലീലയെന്നിങ്ങനെ ഭാര്യയും താനുമായി നിർണയിച്ചാൻ ഏറിയിരുന്നൊരു മോദവും പൂണ്ടു നിന്നാരണൻ തന്നുടെ ഭാര്യയുമായി വിണ്ണിലുണ്ടാകുന്ന ഭോഗങ്ങളെല്ലാമേ മണ്ണിൽ നിന്നങ്ങു ഭുജിച്ചു നിന്നാൻ ഇഷ്ടങ്ങളായുള്ള ഭോഗങ്ങൾ സേവിച്ചിട്ടൊട്ടു നാളിങ്ങനെ ചെന്ന കാലം ശ്രീമതമേറ്റു നീതെന്നോടു പേടി പൂണ്ടാരണൻ തന്നിലെ നണ്ണി നിന്നാൻ ഭോഗങ്ങൾ തന്നെ ഭുജിച്ചു നിന്നിങ്ങനെ ഭോഷനായി പോയി ഞാനെന്നു വന്നു ഭോഗങ്ങളെല്ലാമേ പോകെന്നു ചൊന്നി നിന്യോഗങ്ങൾ വേണം ഞാൻ ആചരിപ്പാൻ ഇങ്ങനെ ചിന്തിച്ചു പൊങ്ങി നിന്നിടുന്ന സംഘങ്ങളെല്ലാമേ ദൂരത്താക്കി സംഘം വെടിഞ്ഞൊരു മാനസം തന്നെയും പങ്കജ ലോചനൻ തങ്കലാക്കി കേവലായൊരു ഭാവന തന്നിലെ മേവി നിന്നിടിനാൻ മെല്ലെ മെല്ലെ ഭാവന കൊണ്ടു വശിച്ചു നിന്നിടുന്ന ഗോവിന്ദരൂപം തൻ മാനസത്തിൽ ദർപ്പണം തന്നിലുള്ള ആനനം പോലെ എങ്ങെപ്പോഴും കാണായി വന്നു തപ്പോൾ ദീനങ്ങൾ വേറിട്ടൊരാരണനിങ്ങനെ ആനന്ദലീലനായി നിന്നു പിന്നെ നേരറ്റു നിന്നൊരു ചങ്ങാതിയായ ഞാൻ വേറിട്ടു പോകല്ല എന്ന പോലെ വങ്കവനിമ്പുന്ന പങ്കജലോചനൻ തങ്കഴൽ തങ്കലെ തങ്ങിക്കൊണ്ടാൽ തീർത്ഥയാത്ര സിരിയും താനുമായി വാരിജലോചനൻ ദ്വാരക തന്നിലിരുന്ന കാലം സൂര്യോപരാഗമുണ്ടെന്നൊരു വാർത്ത താൻ പാരിടമെങ്ങുമേ പൊങ്ങി നിന്നു മാലോകരെന്നപ്പോൾ മാമുനി മാരുമായി മാ പാപം പോക്കുവാൻ മാഴ്കാതെ പോയി ഭാർഗവൻ നിർമ്മിച്ച തീർത്ഥത്തിൽ പൂക്കിനാൻ മാർഗമായെല്ലാരും യോഗ്യരായി വൃഷ്ണികളെല്ലാരും ഒക്കവേ പോയങ്ങു കൃഷ്ണനെ മുന്നിട്ടു ചെന്നു പൂക്കാർ
പാണ്ഡവന്മാരും അക്കൗരവന്മാരും തൻ മാണ്ഡലീകന്മാരുമായി ചെന്നാർ. ഗോകുലവാസികളായി നിന്നിടുന്ന ഗോപന്മാരെല്ലാരും ഗോപിമാരും ഓക്കവേ പോയെങ്ങോ ചെന്നു തുടങ്ങിനാർ. ദുഷ്കൃതി പോക്കുവാൻ മറ്റുള്ളോരും ചീർത്തു നിന്നിടുന്ന പാപങ്ങൾ പോക്കുവാൻ തീർത്ഥത്തിലെല്ലാരും മുങ്ങി. പിന്നെ ദീനരായി വന്നുള്ളോരാരണർക്കെല്ലാമേ ദാനവും ചെയ്തു നിൻ നായവണ്ണം. മൃഷ്ടമായുള്ളൊരു ഭോജനം നൽകി നിന്നിഷ്ടമായി തങ്ങളും ഉണ്ടു. പിന്നെ വൃക്ഷങ്ങൾ തന്നുടെ നൽത്തണൽ തന്നിലങ്ങൊക്കവേ ചെന്നങ്ങിരുന്ന നേരം ബന്ധുക്കളായോരെ ചന്തത്തിൽ കാൺകയാൽ സന്തുഷ്ടരായിട്ടു നിന്നാരപ്പോൾ വൃഷ്ണികളെല്ലാരും പാണ്ഡവൻ മാരുമായി കൃഷ്ണനെ കൊണ്ടു പറഞ്ഞു നിന്നാർ. നന്ദൻ തുടങ്ങിന വല്ലവന്മാരെല്ലാം നന്നായി നിന്നു ഭുജിച്ചു. പിന്നെ വൃഷ്ണികളോടു കലർന്നു നിന്നിടുന്ന കൃഷ്ണനെ വന്നതു കേട്ട നേരം പെട്ടെന്നു പോയവൻ ചാരത്തു ചെന്നിട്ടു തുഷ്ടനായി നിന്നൊരു നന്ദനപ്പോൾ ആനകദുന്ദുഭി തന്നെയും പൂണ്ടു നിന്നാനന്ദം പൂകിനാൻ ആദരവിൽ. ദേവകി തന്നെയും പൂണ്ടു നിന്നങ്ങനെ മേവി നിന്നോരു യശോദയപ്പോൾ കണ്ണനെ വന്നതു കണ്ടൊരു നേരത്തു കണ്ണു നീർവീഴ്ത്തി അണഞ്ഞു ചെമ്മേ. കോപിച്ചു പണ്ടുതാൻ കോലുമായി ചെല്ലുമ്പോൾ വേപിച്ചു മേവുന്ന മേനി തന്നെ. ചാലെ പിടിച്ചങ്ങു പൂണ്ടു നിന്നിടിനാൾ ബാലനായുള്ള നാളെന്ന പോലെ. പാരിച്ചു നിന്നുള്ള പാഴമ ചെയ്കയാൽ പാശത്തെ കൊണ്ടു പിടിച്ചു കെട്ടി. തിണ്ണം വലിച്ചു മുറുക്കി ഞാൻ നിൽക്കയാൽ ഉണ്ണിപ്പൂമേനിയിൽ പുണ്ണില്ലല്ലേ എന്നങ്ങു ചൊല്ലി തലോടിത്തുടങ്ങിനാൾ നന്ദജൻ തന്നുടെ മേനി തന്നെ. എന്മടി തന്നിൽ ഞാൻ നന്നായി വച്ചുകൊണ്ടെൻ മകൻ വാഴ്കെന്നു ചൊല്ലും നേരം. എൻ മുഖം നോക്കിയിട്ടു പുഞ്ചിരിതൂകുന്ന നന്മുഖം കാണട്ടെ എന്നു ചൊല്ലി അമ്മുഖം തന്നെ മുകർന്നു തുടങ്ങിനാൾ അമ്മയായുള്ള യശോദയപ്പോൾ. നന്മ തൂകി വന്നെന്മടി തന്നിലായി നന്മുലയുണ്ടു ചിരിക്കും നേരം. തിണ്ണമെന്മാറിൽ അണച്ചു നിന്നിടുന്നൊരുണ്ണിക്കൈ കാണട്ടെ എന്നു ചൊല്ലി മെല്ലെന്നെടുത്തു പുണർന്നു നിന്നിടിനാൾ പല്ലവം വെല്ലുന്ന പാണി തന്നെ. എന്നുടെ ചേലയിൽ ചേറുതേ ചീടിനോരുണ്ണിക്കാൽ കാണട്ടെ എന്നും ചൊല്ലി സമ്മോദം പൂണ്ടു മുകർന്നു നിന്നിടിനാൾ തന്മകൻ തന്നുടെ പാദങ്ങളേ. ഇങ്ങനെയോരോരോ വേലകൾ കാട്ടിനാൾ പൊങ്ങി നിന്നിടുന്ന മോദത്താലേ. എന്നതു കണ്ടൊരു നന്ദനു മന്നേരം ചെന്നങ്ങു പൂണ്ടു നിന്നായ വണ്ണം. ചിത്തം തെളിഞ്ഞു പറഞ്ഞു നിന്നിടിനാൻ പുത്രനെ കണ്ടുള്ള സന്തോഷത്താൽ.
നിത്യവും കണ്ട കിനാവുകളെല്ലാമേ സത്യമെന്നിങ്ങനെ ചൊല്ലാമിപ്പോൾ. മുന്നമെപ്പോലെ വന്നിന്നു ഞാൻ എന്നുടെ പൊന്നാര പൈതലെ പൂണ്ടേനല്ലോ. എൻ മുതുകേറി നിന്നാന കളിപ്പതിൻ ഇന്നിനിയാമോ ചൊല്ലുണ്ണി കണ്ണ. തിങ്കളെ ചെന്നു പിടിപ്പതിന്നായിട്ടിന്നെങ്കഴുത്തേറുക വേണ്ടാതോ ചൊല്ല. ഓടി വന്നിന്നുടെ നന്മടി തന്നിലായി താടി പിടിച്ചു വലിക്കേണ്ടാതോ. പ്രേമം പൊഴിഞ്ഞു നിന്നിങ്ങനെയായുള്ളോ രോമന വാർത്തകളോ തിയോതീ. പിന്നെയും പിന്നെയും പൂണ്ടു നിന്നിടിനാൻ നന്ദനൻ തന്നെ എന്നന്ദനപ്പോൾ. നൽച്ചൊല്ലുകൊണ്ടുടൻ അച്ഛനും അമ്മയ്ക്കും നൽച്ചവീരണ്ടും കുളിർപ്പിച്ചപ്പോൾ ഉൾച്ചൂടു തന്നെയും മെച്ചമേ പോക്കിനാൻ ഇച്ഛയിൽ നിന്നുള്ളൊരച്യുതെന്താൻ. ദൂരത്തു നിന്നുള്ള വല്ലവി മാരുടെ ചാരത്തു ചെന്നങ്ങിരുന്നു പിന്നെ. കാണാഞ്ഞു നിന്നുള്ള വേദന തന്നെയും പൂണാഞ്ഞു നിന്നുള്ള വേദനയും. ചേണാർന്നു നിന്നു പറഞ്ഞവർ തന്നെ പൂണാരം പൂണുന്ന മാറു തന്നെ. മാറോടു ചേർത്തുടൻ നീറുന്നതെല്ലാമേ മാറുമാറാക്കിനാൻ മാനിച്ചപ്പോൾ. വല്ലവിമാരുടെ അല്ലലും തീർത്തുടൻ മെല്ലവേ പോന്നിങ്ങു വന്നു പിന്നെ. പാണ്ഡവന്മാരുമായി നീണ്ടുള്ള വാർത്തയും ആണ്ടവനിങ്ങനെ നിന്ന നേരം. പാഞ്ചാലിയായൊരു തേഞ്ചൊല്ലാൾ തന്നെ വാഞ്ചയെ പൂരിപ്പാനായി പിന്നെ. ഉത്തമയായൊരു രുക്മിണി മുമ്പായ പത്നിമാരെല്ലാരും പണ്ടു തങ്ങൾ. കാർവർണ്ണൻ തന്നെ ഭാര്യമാരായതിൻ കാരണം ചൊല്ലിനാർ ഉള്ളവണ്ണം. എന്നതു കേട്ടുള്ള പാഞ്ചാലി താനുമൻ നിന്നൊരു മന്നവ നാരിമാരും. ഉൾസ്മിതമായുള്ളൊരാനന മാണ്ടങ്ങു വിസ്മയിച്ചെല്ലാരും നിന്ന നേരം. വന്ദിതരായുള്ള മാമുനിമാരെല്ലാം വന്നു തുടങ്ങിനാർ വാഞ്ചയോടെ. കാരണ മാനുഷനായി നിന്നിടുന്ന കാർമുകിൽ വർണ്ണനെ കാൺമതിനായി. വന്നതു കണ്ടൊരു നന്ദജനന്നേരം മന്ദിച്ചു നില്ലാതെ ചെന്നപ്പോഴേ. വന്ദിച്ചു നിന്നങ്ങു വന്ദ്യന്മാരായോരെ നന്ദിപ്പിച്ചിടിനാൻ നന്നായി പിന്നെ. ദ്വൗതത്തെ കൈവിട്ട വാർത്തകൾ തന്നെ വൈദഗ്ധ്യം കാട്ടി നിന്നോതിയോതി. മാമുനിമാരുടെ മാനസം തന്നിലങ്ങാനന്ദം പൂകിച്ചാനായ വണ്ണം. ആനന്ദം പൂണ്ടുള്ള മാമുനിമാരെല്ലാം മൗനവും പൂണ്ടങ്ങു നിന്നു പിന്നെ. മായതൻ മായത്താൽ മാനുഷനായൊരു മാധവൻ തന്നെയും വാഴ്ത്തി പിന്നെ. കേവലനായവൻ തങ്കഴൽ കുമ്പിട്ടു പോവതിനായി തുടങ്ങും നേരം. പിന്നാലെ ചെന്നുള്ളൊരാനക ദുന്ദുഭി തന്നെ യാചനം കേട്ടു പിന്നെ. യജ്ഞങ്ങൾ കൊണ്ടു യജീപ്പിച്ചു നിന്നവൻ അജ്ഞത പോക്കിനാർ വാക്കുകൊണ്ടും.
ചൊൽക്കൊണ്ടു നിന്നുള്ള ദക്ഷിണ തന്നെയും കൈക്കൊണ്ടു പിന്നയം മാമുനിമാർ സ്വസ്തിയും ചൊന്നുടൻ വിത്തവും പൂരിച്ചു സ്വസ്ഥരായെങ്ങു നടന്നാർ പിന്നെ നന്ദിതൻ ആയൊരു നന്ദനും മന്ദിച്ചിട്ടിന്നിന്നു പോകുന്നുതെന്നു ചൊല്ലി നന്ദനൻ ചൊല്ലിനാലന്നിലം തന്നിലെ നിന്നങ്ങുമേവിനാ നാലു മാസം ആനക ദുന്ദുഭി താനുമായങ്ങനെ മാനിച്ചു നിന്നു സുഖിച്ചു പിന്നെ യാദവന്മാരോടു യാത്രയും ചൊന്നുടൻ യാതനായി മേവിനാം പിന്നെ നന്ദൻ ബന്ധുക്കളെല്ലാരും ചന്തത്തിൽ ചാഞ്ഞപ്പോൾ അന്ധകന്മാരുമായി മെല്ലെ മെല്ലെ കാർവർണ്ണൻ താനും തൻ ദ്വാരകയാകില പൂരിലും പോകിനാൻ സീരിയുമായി